ഒരേ ദിശയിൽ യാത്ര ചെയ്യാനായി തയ്യാറായി നിൽക്കുന്ന രണ്ട് തീവണ്ടികൾ. അതിലൊന്ന് 22-808, വേറൊന്ന് 22-306. ഈ രണ്ട് തീവണ്ടികളുടെയും പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഈ രണ്ട് തീവണ്ടികളും എറണാകുളത്ത് നിന്ന് വന്നതാണ്. 22-306 ഇന്നലെ 12 മണിക്ക് ഈ സ്റ്റേഷനിൽ എത്തി. 22-808 ഇന്ന് രാവിലെ 12 മണിക്ക് ഈ സ്റ്റേഷനിലെത്തി. പിന്നെ എന്താണ് ഇപ്പോൾ ഈ രണ്ട് തീവണ്ടികളും ഒരേ ഡയറക്ഷനിൽ നിൽക്കുന്നത്? ഈ രണ്ട് തീവണ്ടികളും ഇപ്പോൾ എറണാകുളത്തേക്ക് പോകാനായി തയ്യാറായി നിൽക്കുകയാണോ? എനിക്കും അറിയായിരുന്നില്ല. ഞാൻ ഇവിടെ കണ്ട ഒരാളോട് സംശയം ചോദിച്ചു. അപ്പോഴാണ് അയാൾ പറഞ്ഞത് ഈ തീവണ്ടി ഇപ്പോൾ എറണാകുളത്തേക്കുള്ളതാണ്. ഇവിടുന്ന് 4 മണി കഴിഞ്ഞാൽ ഈ തീവണ്ടി പുറപ്പെടും. ഇനി ഈ സ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞില്ല. ഈ സ്റ്റേഷൻ്റെ പേര് കാരയ്ക്കൽ. പോണ്ടിച്ചേരിയിലെ കാരയ്ക്കൽ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ വരെയാണ് ഈ രണ്ട് തീവണ്ടികളും കേരളത്തിൽ നിന്ന് യാത്ര ചെയ്യുന്നത്. ഇതിനുശേഷം ഈ തീവണ്ടി ഇന്ന് രാത്രി, ഈ തീവണ്ടി ഇന്ന് 4 മണിക്ക് എറണാകുളത്തേക്ക് പോവുകയും ചെയ്യും. ഈ തീവണ്ടി ഇന്ന് രാത്രി ചെന്നൈയിലേക്ക് പോകും. ചെന്നൈയിലേക്ക് പോയിട്ട് അതിനുശേഷം ഒരു 11 മണി, ഇന്ന് പകൽ 11 മണിക്ക് ശേഷം ഇവിടെ എത്തിയിട്ട് ഈ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എറണാകുളത്തേക്ക് തയ്യാറായി പോകാനായിട്ട് നിൽക്കും. അപ്പോൾ ഈ തീവണ്ടി അവിടെ ചെന്ന് തിരികെ വന്നിട്ട് ഈ 22-306 ഈ 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലുണ്ടാവും. ഇതാണ് ഈ രണ്ട് തീവണ്ടികളുടെയും പ്രത്യേകത. പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലായി കിട്ടില്ല എന്തായിരിക്കും ഇവർ രണ്ടുപേരും ഒരേ ഡയറക്ഷനിൽ നിൽക്കുന്നത്. രണ്ട് തീവണ്ടികളും എറണാകുളത്ത് നിന്ന് വന്നതാണ്. രണ്ട് തീവണ്ടികളുടെയും യാത്ര എറണാകുളത്തേക്കാണ്. രണ്ടും കാരയ്ക്കൽ വരെ വന്നു. then again പിറ്റേ ദിവസം എറണാകുളത്തേക്ക് തിരിച്ചു പോകുന്നു. പക്ഷേ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊരു ഇൻ്റർചേഞ്ചിങ് ഉണ്ട്. ഇവിടെ വന്നിട്ട് രാവിലെ 12 മണിക്ക് എത്തുന്ന തീവണ്ടി അതിൻ്റെ പിന്നീടുള്ള സമയം ചെന്നൈയിലേക്ക് യാത്ര തിരിക്കും. പിന്നെ ചെന്നൈയിൽ നിന്ന് പിറ്റേ ദിവസം പാലാണ് ഇവിടെ എത്തുന്നത്. അപ്പോഴേക്ക് എറണാകുളത്ത് വരുന്ന വേറൊരു തീവണ്ടി ഇവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. ചെന്നൈ, കാരയ്ക്കൽ, എറണാകുളം, കോട്ടയം, അങ്ങനെ ഒരേ ദിശയിൽ യാത്ര ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്നത് പോലെ തോന്നുന്ന ആ രണ്ട് തീവണ്ടികൾ വ്യത്യസ്ത റൂട്ടുകളിലേക്കാണ് കുറച്ചു നേരം യാത്ര ചെയ്യുക. അതാണ് ഈ രണ്ട് തീവണ്ടികളുടെയും പ്രത്യേകത. അതും കാരയ്ക്കൽ സ്റ്റേഷനിലെത്തുന്നവരെ. കാരയ്ക്കൽ എത്തുന്നവരെ ഇതിന് വേറെ ഡയറക്ഷൻ ചേഞ്ച് ഒന്നുമില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ഇതുണ്ട്. ഇങ്ങനെ ഈ രണ്ട് തീവണ്ടികളും നമുക്ക് ഒരേ സമയത്ത് ഇങ്ങനെ ഒരേ ഡയറക്ഷനിൽ നിൽക്കുന്നത് കാണാൻ പറ്റുക ഇപ്പോൾ മാത്രമാണ്. ഒരു 12 മണി മുതൽ 4 മണി വരെ മാത്രം. 4 മണി കഴിഞ്ഞാൽ പിന്നെ ഇവർ രണ്ടുപേരും ഒരു രണ്ട് പ്ലാറ്റ്ഫോമിൽ അടുത്തടുത്ത് കാണാൻ പറ്റില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.